നമസ്കാരം. വളരെ കൊട്ടിഘോഷത്തോടെയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് കനത്ത തിരിച്ചടിയാണ് നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പല നഗരസഭകളിലും എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ട നഗരസഭയിൽ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ഇടതുപക്ഷം ഒടുവിൽ കാലുമാറി. യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് ചിലരെ അടർത്തി മാറ്റാനുള്ള നീക്കം പാളിയതോടെയാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് ഇടതുപക്ഷം തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എസ് ഡി പി ഐയുമായി തയ്യാറാക്കിയ ധാരണ നടപ്പായാൽ യു ഡി എഫ് അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്ന ആശങ്കയും എൽ ഡി എഫിന് ഉണ്ടായി. യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അവിശ്വാസം പാസാക്കി ഭരണം പിടിക്കാനായിരുന്നു ഇടതുപക്ഷത്തിന്റെ തന്ത്രം. എന്നാൽ അവസാനം നടന്ന ചില ഇടപെടലുകൾ കാരണം തീരുമാനം മാറ്റുകയായിരുന്നു. ചില ധാരണകൾ ഉണ്ടായിരുന്നുവെന്നാണ് എസ് ഡി പി ഐ നേതാക്കൾ ഇന്ന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമായത്. മുസ്ലിം ലീഗിലെ സുഹറ അബ്ദുൽ ഖാദറായിരുന്നു ഈരാറ്റുപേട്ട നഗരസഭ ചെയർപേഴ്സൺ. ഇവർക്കെതിരെ കഴിഞ്ഞ മാസമാണ് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ 13-ന് പ്രമേയത്തിന്മേൽ വോട്ടെടുപ്പ് നടന്നു. 15 വോട്ടുകൾ നേടി പ്രമേയം പാസായി. കോൺഗ്രസ് വിമതയുടെയും എസ് ഡി പി ഐയുടെയും 5 അംഗങ്ങളുടെയും പിന്തുണയോടെയാണ് പ്രമേയം പാസായത്. 29 സീറ്റുകളാണ് ഈരാറ്റുപേട്ട നഗരസഭയിലുള്ളത്. മുസ്ലിം ലീഗിന് 9, കോൺഗ്രസിന് 3, വെൽഫെയർ പാർട്ടി 2 എന്നിങ്ങനെയാണ് യു ഡി എഫിലെ കക്ഷിനില. ഇതിൽ കോൺഗ്രസ് അംഗമായിരുന്ന അൽസന പരീക്കുട്ടി അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചു. സി പി എമ്മിന് 7, സി പി ഐ, കേരള കോൺഗ്രസ്, എം 1 വീതം എന്നിങ്ങനെയായിരുന്നു എൽ ഡി എഫിന്റെ കക്ഷിനില. അവിശ്വാസ പ്രമേയത്തിൽ കോൺഗ്രസ് വിമത അൽസീന പരീക്കുട്ടി ഒപ്പുവെച്ചത് യു ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ശേഷം അവരെ കാണാതായി. പൂഞ്ഞാർ എം എൽ എയും ഇടതു നേതാക്കളും അൽസീന പരീക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു യു ഡി എഫ് പ്രചാരണം. എം എൽ എയുടെ ഓഫീസിലേക്ക് യു ഡി എഫ് മാർച്ച് നടത്തുകയും ചെയ്തു. വോട്ടു ദിവസം പ്രത്യക്ഷപ്പെട്ട അൽസീന പരീക്കുട്ടി തന്നെ ആരും തട്ടിക്കൊണ്ടുപോയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഭരണസമിതി വീണതോടെ ഇനി ആര് അധികാരത്തിലേറുമെന്നായിരുന്നു ചോദ്യം. വിമതയായി മറുകണ്ഠം ചാടിയ അംഗത്തെ തിരിച്ചെത്തിക്കാൻ സാധിച്ചാൽ യു ഡി എഫിന് തന്നെ ഭരിക്കാം. എന്നാൽ എൽ ഡി എഫിന്റെ കാര്യം അങ്ങനെയല്ല. കോൺഗ്രസ് വിമതയുടെ പിന്തുണ ലഭിച്ചാലും 10 അംഗങ്ങളെ അവർക്കുണ്ടാകൂ. ഭരണം പിടിക്കാൻ ഇനിയും 4 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. ഇടതുപക്ഷത്തിന് ഭരണം കിട്ടണമെങ്കിൽ 2 കാര്യങ്ങൾ ഇനി സംഭവിക്കണം. യു ഡി എഫ് ക്യാമ്പിലുള്ള ചിലരുടെ പിന്തുണ കിട്ടണം, അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ പിന്തുണ ലഭിക്കണം. അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച പോലെ ഇടതുഭരണസമിതി വരുന്നതിനും എസ് ഡി പി ഐ പിന്തുണയ്ക്കുമെന്നായിരുന്നു വിവരം. അതേസമയം യു ഡി എഫ് നേതാക്കൾ നടത്തിയ ചില ഇടപെടലുകളാണ് അവരുടെ മനംമാറ്റത്തിന് കാരണമായി പറയപ്പെടുന്നത്. ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത്. ശനിയാഴ്ച ചേർന്ന എൽ ഡി എഫ് നേതാക്കളുടെ യോഗത്തിലായിരുന്നു ഈ തീരുമാനം അറിയിച്ചത്. എസ് ഡി പി ഐ കൂട്ടുകെട്ടിൽ എൽ ഡി എഫ് ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന യു ഡി എഫ് പ്രചാരണമാണ് പിന്മാറാനുള്ള ഒരു കാരണമായി ഇടതു നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. വിജയിക്കാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് ബോധ്യമായതിനെ തുടർന്ന് മാറി നിൽക്കുന്നു എന്നാണ് നേതാക്കൾ പറയുന്ന മറ്റൊരു കാരണം. യു ഡി എഫിൽ നിന്ന് വന്ന അംഗത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ ഇടതുപക്ഷവും എസ് ഡി പി ഐയും ധാരണയായിരുന്നു എന്നാണ് എസ് ഡി പി ഐ നേതാക്കൾ പറയുന്നത്. തങ്ങളിപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അവർ പറയുന്നു. ഇടതുപക്ഷം ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നാൽ കോറം തികയാതെ വരികയും തിങ്കളാഴ്ച വോട്ടെടുപ്പ് മാറ്റിവെക്കുകയും ചെയ്യും. തൊട്ടടുത്ത ദിവസം സമാനമായ സാഹചര്യം വന്നാൽ യു ഡി എഫിന് ഭരണം വീണ്ടും ലഭിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഉയർന്ന ചോദ്യം എന്തിന് 1.5 മാസം നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിലാക്കി എന്നാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.